നമസ്കാരം, ഞാൻ വിനി, മലബാർ അടുക്കള മീഡിയ ഹെഡ്. ഇന്ന് യൂസ്ഫുൾ ടിപ്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാല് യോണിങ്. എന്താ അത് വന്നിട്ട് കോട്ടുവായനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കണം എന്നല്ലേ? അതും ഒരു സംഭവമാണ്. യോണിങ് എന്ന് പറയുന്നത് ഒരു പെർട്ടിക്കുലർ കൈൻഡ് ഓഫ് ഇൻഫർമേഷൻ ആണ് നമ്മുടെ ബോഡി നമുക്ക് തരുന്നത്. ഓസിറ്റേഷൻ എന്ന് പറയുന്ന സംഭവമാണ് യോണിങ് എന്നത്. ഓക്കെ, യോണിങ് പല രീതിയിലാണ്, അത് നമുക്ക് പല സമയത്തായിട്ടാണ് നമുക്ക് കാണാറുള്ളത്. ഫുൾ ടൈം നമ്മൾ കോട്ടുവായിട്ടിട്ടുള്ള രീതിയിൽ ആൾക്കാരെ കാണാറുണ്ട്. ഓക്കെ, നമുക്ക് വളരെ സ്ട്രെസ്ഡ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ അത് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചിട്ട് കുഞ്ഞു വാവകളിൽ അത് ഒരുപാട് കണ്ടുവരാറുണ്ട്. അവരാ കൈയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് എന്താ പറയാ, ഇടയ്ക്കിടയ്ക്ക് ആ യോൺ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മൾ വലിയ ആൾക്കാരിലും നമുക്ക് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഈ യോണിങ് എന്നുള്ളൊരു സംഭവം. പക്ഷേ ഈ ഓസിറ്റേഷൻ എന്ന് പറയുന്ന സംഭവം ഒരു ലിമിറ്റ് കഴിഞ്ഞ് നമുക്ക് ചില ആൾക്കാരിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് വരുന്ന ഒരു ലെവലിലേക്ക് എത്താറുണ്ട്. അതായത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ലെവലിലേക്ക് നമ്മൾ ഫുൾ ടൈം അത് യോൺ ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നിട്ട് നമ്മുടെ ഈ ജോ പാർട്ട്, അതായത് ഈ ഭാഗത്ത് ഭയങ്കര പെയിനും കഴലയും വന്ന് കാണുന്ന ഒരു ലെവൽ വരയ്ക്കും ആൾക്കാർക്ക് ഇത് കൊണ്ടുപോയി എത്തിച്ച് ചേരാറുണ്ട്. സോ അത് എന്ത് കാരണം കൊണ്ടാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് ഇന്ന് ശ്രദ്ധിക്കാം. ഓക്കെ, ഇതിപ്പോ വെറുതെ കോട്ടുവായി ഇടുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിനെ തള്ളിക്കളയാൻ ഉള്ളൊരു രീതിയിലല്ല. നമ്മുടെ ബോഡി തരുന്ന ഒരു ഇൻഡിക്കേഷൻ ആണ്. ഒന്നുമില്ലെങ്കിൽ ബോറടിക്കുന്ന പോലെ, ഇല്ലെങ്കിൽ വല്ലാണ്ട് ഉറക്കം വരുന്ന ഒരു ഫീലിംഗ്, ഇല്ലെങ്കിൽ വേറൊരു സംഭവം കൂടിയുണ്ട്. വേറൊരാൾ കോട്ടുവായി ഇടുന്ന സമയത്ത് നമുക്കത് കണ്ടേജിയസ് ആയിട്ട് നമുക്കത് കണ്ടുവരാറുമുണ്ട്. ഓക്കെ, ഇത് മനുഷ്യരിൽ മാത്രം കണ്ടുവരുന്ന, കണ്ടേജിയസ് ആയിട്ട് കണ്ടുവരുന്നത് മനുഷ്യരിൽ മാത്രമാണ്. പക്ഷെ ഈ യോണിങ് പ്രോസസ് അനിമൽസും ചെയ്യാറുണ്ട്. ഓക്കെ, സോ അതൊരു എന്താ പറയാ, ബോഡി തരുന്ന ഒരു ഇൻഡിക്കേഷൻ ആണ്. വയ്യ, ഒരു ബോറടി എന്നുള്ള രീതിയിലും പിന്നെ ലെസ് ഓക്സിജൻ സപ്ലൈ എന്നുള്ള രീതിയിൽ നമ്മുടെ ബോഡിക്ക് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ട് എടുക്കുന്ന സമയത്ത് അത്രയും ഗൾപ്പ് എയർ നമ്മൾ എയർ വലിച്ച് അകത്തേക്ക് ഇതാക്കല്ലേ. സോ അതിന്റെ ഒരു ബ്രെയിനിലേക്ക് അത് പോകുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ചെറിയ ചേഞ്ചസ് നമ്മുടെ ബോഡിക്ക് അത്രയും മതി, ലൈക്ക് യുനോ മനസ്സിലാക്കാൻ. ഓക്കെ കുറച്ച് ടയേർഡ് ആണ് എന്നുള്ളത്. പക്ഷെ കൈവിട്ട് പോകുന്ന സമയത്താണ് നമുക്കിത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോ ഇങ്ങനെയുള്ള ആൾക്കാര്, വല്ലാണ്ട് കോട്ടുവായി വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാര് ചെയ്യേണ്ട കാര്യമാണ് നാരങ്ങ എടുക്കുക, എന്നിട്ട് ആ നാരങ്ങ ഹാഫ് ആക്കി കട്ട് ചെയ്യുക, എന്നിട്ട് അതിന്റെ മുകളിൽ ഉപ്പ് തേക്കുക. ഓക്കെ, ആൻഡ് യു കീപ് ലിക്കിങ് ഇറ്റ്. ഓക്കെ, അതിങ്ങനെ നക്കിക്കൊണ്ടേയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓവർ എക്സസീവ് ആയിട്ട് വരുന്ന ഓസിറ്റേഷനെ നിങ്ങൾക്ക് ഒരുപാട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നീട് രണ്ടാമത് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ പംകിൻ അല്ല, വാട്ടർമെലൺ. ഓക്കെ, ആ വാട്ടർമെലണിൽ തന്നെ മസ്ക് മെലൺ എന്ന് പറഞ്ഞിട്ട് സംഭവം കിട്ടും. അതായത് ഒരു പച്ച കളറിലുള്ള എന്താണ് യെല്ലോയിഷ് കളറായിട്ടുള്ള രീതിയിൽ ഗോൾഡൻ മെലൺ എന്ന് പറയുന്ന ഒരു സംഭവം മസ്ക് മെലൺ. ആ മസ്ക് മെലന്റെ ജ്യൂസ് കുടിച്ചാലും ഈ ഓസിറ്റേഷൻ, ഓവർ ഓസിറ്റേഷൻ ആയിട്ടുള്ള ആൾക്കാർ ഒരുപാട് റിലീഫ് കിട്ടും. പിന്നെ അടുത്തത് ചെയ്യാനുള്ളത്, ഇങ്ങനെ വല്ലാതെ വരുന്ന സമയത്ത് ഇവിടേക്ക് പെയിൻ വല്ലാതെ കൂടുന്നു എന്ന് തോന്നുന്ന സമയത്ത് ഐസ് ക്യൂബ് എടുത്തിട്ട് അതിനെ ഒരു കോട്ടണിലോ അല്ലെങ്കിൽ ഒരു ഇതിൽ വെച്ചിട്ട് നന്നായിട്ട് ഇവിടെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അനുഭവിക്കുന്ന, നിങ്ങൾക്ക് വല്ലാതെ വേദനിക്കുന്ന സമയത്ത് ഈ ജോയിന്റ്, കാതിന്റെ അവിടുന്ന് വരുന്ന ജോയിന്റിൽ ആ വേദന ഒരുപാട് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, ഈ ഐസ് ക്യൂബ് ഇങ്ങനെ വെച്ച് വരികയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ എപ്പോഴും നിങ്ങൾ ഈ വല്ലാതെ ഓസിറ്റേഷൻ ഉള്ള ആൾക്കാര് എപ്പോഴും നിങ്ങളുടെ കാലിന്റെ അടിയിൽ എന്നും ആ ഒരു വെറ്റ്നെസ് പോലെ നിങ്ങൾക്ക് തോന്നും. അതാണ് അതിന്റെ ആ ഒരു രീതി. ഓക്കെ, ആ വെറ്റ്നസ് പോലെ തോന്നിക്കൊണ്ടേയിരിക്കും. അതിന് എപ്പോഴും നിങ്ങൾ നല്ല തരം സോക്സ് യൂസ് ചെയ്യുക. നല്ല സോക്സ് യൂസ് ചെയ്തിട്ട് ആ വെറ്റ്നസിനെ ഒന്ന് റിമൂവ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇതെല്ലാം ഫോളോ ചെയ്യൂ. നമ്മൾ വെറുതെ കോട്ടുവായി അല്ലേ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ പല ആൾക്കാരും അത് കാരണം കൊണ്ട് ഒരുപാട് എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ എക്സസീവ് ഓസിറ്റേഷൻ എന്നുള്ളത്. സോ ഇന്നത്തെ യൂസ്ഫുൾ ടിപ്സിൽ ഈ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി എന്ന വിശ്വാസത്തോടെ ഞാൻ വിനി, സൈനിങ് ഓഫ് ഫോർ മലബാർ അടുക്കള. Thank you.